ഇന്ന് കാനഡ ഡേ ആണ്. അപ്പോൾ ഞങ്ങളിവിടെ ഫയർ വർക്ക്സ് കാണാൻ വേണ്ടി വന്നതാണ്. കഴിച്ചിട്ട് എങ്ങനെയാണെന്ന് പറയാം. ഇവര് നാട്ടിൽ നിന്ന് വന്നിട്ട് ഇഡ്ഡലി കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇത് മൾബറിയുടെ മരമായി കാണുന്നത്. ഫുള്ള് മൾബറി ആയിട്ട് നിൽക്കുവാണ്. വലിയ മരമായി നിൽക്കുന്നത്. ഒരാളിവിടെ ഫുള്ള് മൾബറി കയ്യിൽ പറിച്ച് വെച്ച് നിൽക്കുക. ആ കഴിച്ചോ. കഴിച്ചിട്ട് എങ്ങനെയാണെന്ന് പറ. സൂപ്പറാണോ? മധുരമാണ്, പക്ഷെ ഈ മധുരവും പുളിപ്പും കൂടെ ടേസ്റ്റ്. മുഴുത്തത് വലിയ മൾബറി കേട്ടോ, വലുതാ. മൾബറി കഴിച്ചോ. മൾബറി കഴിച്ചേ. ആ ധ്രുവ് കഴിച്ചേ. എങ്ങനെയുണ്ട് ധ്രുവ്? ധ്രുവ് ഞെവിടരുത്. കാനഡ ഡേ ആയിട്ട് ഞങ്ങൾക്ക് കുറച്ച് വിരുന്നുകാരുണ്ട്. അടുത്തിടയ്ക്ക് പരിചയപ്പെട്ട ആൾക്കാരാണ്. ഇവിടെ അടുത്ത് തന്നെ, ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ഇത്രയും നാളായിട്ട് ഇപ്പൊ ഈ അടുത്തിടയ്ക്കാണ് പരിചയപ്പെടുന്നത്. എൻ്റെ പേര് ഹരി. വൈഫ്, അവര് ഹസ്ബൻഡും വൈഫുമാണ്. പിന്നെ ഷാമിനി ഇൻഫോസിലാണ് വർക്ക് ചെയ്യുന്നത്. തൊട്ടടുത്ത് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ പുള്ളിക്കാര് പഠിക്കുകയാണ്. ഓക്കെ. സോ അപ്പം ഇവര് നാട്ടിൽ നിന്ന് വന്നിട്ട് ഇഡ്ഡലി കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇന്ന് വിളിച്ചിട്ട് ഇഡ്ഡലി കൊടുക്കുവാണ്. വയറ് നിറച്ച് ഇഡ്ഡലി കൊടുക്കുവാണ്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഞങ്ങൾ ഇന്നലെ ഒരു കടയിൽ പോയപ്പോൾ അവിടെ ചക്കപ്പഴം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചക്കപ്പഴവും പിടിച്ചു. ആവശ്യമായിക്കോട്ടെ കരുതി. അവിടെ രണ്ടുപേര് കുത്തി പറയുന്നുണ്ട്. ഇതാ രണ്ടുപേര് ഇരിക്കുന്നു. ഇത് മിന്നു ആണ്, ഷാമിനിയുടെ മോളാണ്. ഇത് ധ്രുവ. മിന്നു, നമുക്കൊരു പാട്ട് പാടിയാലോ? ഏത് പാട്ടാ പാടുന്നേ? മറ്റേ അന്ന് പാടിയ പാട്ടല്ലേ? ഐഗിരി നന്ദിനി. ഒന്ന് പാടേ. ഐഗിരി നന്ദിനി നന്ദിതമേദിനി വിശ്വവിനോദി രണ്ടനുദേ ഗിരിവരവിന്ദി ശിലോദിനി വാസിനി വിഷ്ണു വിലാസിനി ജിഷ്ണുനുദേ ഭഗവതിയെ ശിജി കണ്ട കുടുംബിനി ഭൂരിക്കത്തെ ജയ ജയ ഹേ മഹിഷാസുരമർദിനി രമ്യകപർദിനി ശൈലസുതേ. ഇനി വേറൊരു പാട്ട്. നിത്യയിൽ ഗോപി കുഴിയുണ്ടോ, ചുറ്റിയ മഞ്ഞാത്തുകിലുണ്ടോ, മുറ്റത്തു പയ്യുകൾ നിൽപ്പുണ്ടോ, കസ്തൂരി കാറ്റിനു മണമുണ്ടോ, അത് കണ്ണൻ കണ്ണൻ കണ്ണൻ. ഇന്ന് കാനഡ ഡേ ആണ്. അപ്പോൾ ഞങ്ങളിവിടെ ഫയർ വർക്ക്സ് കാണാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ ടീം മെമ്പേഴ്സ്. അതെ, ഹായ് പറ. ഓക്കെ. ഫയർ വർക്ക്സ് ഇപ്പോൾ തുടങ്ങും. കൈ പിടിച്ച Let's stand here only. Want me to hold it?
കൊള്ളാവോ? ആ നേരെ പിടിക്കും അങ്ങനെ. ഇനി അച്ഛൻ പിടിക്കട്ടെ. ആ ഒരു ഇടയ്ക്കൂടെ ഫ്ലൈറ്റ് പോയായിരുന്നു. ഫ്ലൈറ്റ് അല്ലേ ഇതുമില്ല, അവിടെ ഒരു മിന്നു എങ്ങനെയുണ്ടായിരുന്നു? നന്നായിട്ടുണ്ടോ? ധ്രുവ് എങ്ങനെയുണ്ടായിരുന്നു?
ഫയർ വർക്ക്സ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ ഐസ്ക്രീം ഒക്കെ മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പിള്ളേരൊക്കെ അവൻ തീർത്തത് കൊള്ളാമോ മിന്നു? ചോക്ലേറ്റ് കൊള്ളാം. ഞങ്ങളിവിടെ കാനഡ ഡേയുടെ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ ഇവിടെ ഒരു ഫാമിലി ഒരു ഗ്രൗണ്ടിലിട്ട് പഴക്കം പൊട്ടിക്കുന്നത്. പക്ഷെ ഇതങ്ങോട്ട് ശരിയാവുന്നില്ല. ഇറ്റ്സ് ഗോൺ. ഞങ്ങളപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. കൊള്ളായിരുന്നു. കുറച്ച് സമയത്തെ പരിപാടി ഉണ്ടായിരുന്നെങ്കിലും സംഭവം കൊള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഫയർ വർക്ക്സ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.